നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിനോട് തോറ്റു പുറത്തായതിൻ്റെ നിരാശ മാറുന്നതിന് മുമ്പ് പി എസ് സിക്ക് വീണ്ടും കളിക്കാൻ ഇറങ്ങേണ്ടി വരുന്നു. നാളെ ലീഗ് വണ്ണിൽ അവർ ബ്രസീലിനെ നേരിടുകയാണ്. ആ മത്സരത്തിനായുള്ള പി എസ് സിയുടെ സ്ക്വാഡ് ഇപ്പോൾ അവരുടെ പരിശീലകന് ക്രിസ്റ്റോഫ് ഗാൾട്ടിയർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിലിയൻ എംബാപ്പയും ലിയോ മെസ്സിയും ഒക്കെ സ്ക്വാഡിലുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കുറേ താരങ്ങൾ പരിക്കേറ്റ് പുറത്താണ്. ബ്രസൽ കിംബംബേയും നെയ്മർ ജൂനിയറും ഒക്കെ പരിക്കിൻ്റെ പിടിയിലാണ് എല്ലാവർക്കും അറിയാം. കൂടാതെ ഇപ്പോൾ മാർക്കിനോസിന് പരിക്കാണ്, അദ്ദേഹം 10 ദിവസം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. അഷ്റഫ് ഹക്കീമി പരിക്കേറ്റ് പുറത്താണ്, നോഡി മുഖീല പുറത്താണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് എന്തായാലും പി എസ് സി കളിക്കാനിറങ്ങുന്നത്. പി എസ് സി ഇപ്പോൾ ഈ ഒരു മത്സരത്തിനായിട്ടുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പോകുന്നു. സ്ക്വാഡിലുള്ളത് സെർജിയോ റാമോസ്, മാർക്കോ വെരാറ്റി, കിലിയൻ എംബാപ്പെ, ഫാബിയൻ റൂയിസ്, യുവാൻ ബെർനാറ്റ്, ഡാനിലോ പെരീര, സെർജിയോ റീക്കോ, വിറ്റീഞ്ഞ, റെനാട്ടോ സാഞ്ചസ്, ന്യൂനോ മെൻഡസ്, കാർലോസ് സോളർ, തിമോത്തി പെമ്പലെ, ലയണൽ മെസ്സി, എൽ ചാദിയ ലബിഷിയാബു, വാറൻ ജയറമറി, ഇസ്മായിൽ ഖർബി, ഹ്യൂഗോ എക്കിറ്റിക്കെ, അലക്സാണ്ടർ ലെറ്റ്ലിയർ, ജിയാൻ ലുക്കിഡോൺ ആരുമ, ഇതാണ് ഇപ്പം പരിശീലകൻ ക്രിസ്റ്റോഫ് ഗാൾട്ടിയർ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. എന്തായാലും പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം ഈ സീസണിൽ പ്രധാനമായും ശ്രദ്ധ കൊടുക്കേണ്ടത് ലീഗ് വൺ കിരീടത്തിനാണ്. 11-ാം ലീഗ് വൺ കിരീടം, അങ്ങനെ ഒരു റെക്കോർഡ് ലക്ഷ്യം ഇട്ടുകൊണ്ടാണ് പി എസ് സി ഇനി മുന്നോട്ട് പോകേണ്ടത്. അതുതന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് ക്രിസ്റ്റോഫ് ഗാൾട്ടിയറും പറഞ്ഞു കഴിഞ്ഞു. ബ്രസീലിനെതിരെ മികച്ചൊരു വിജയത്തോടുകൂടി യു സി എല്ലിൻ്റെ നിരാശയിൽ നിന്ന് തിരികെ വരാനായിരിക്കും പി എസ് സി ശ്രമിക്കുക. വീഡിയോ സാധിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.